ഹലോ എല്ലാവർക്കും AK കണ്ടൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കളിക്കാൻ പോകുന്നത് മൈൻക്രാഫ്റ്റാണ്. നമ്മൾ ഇപ്പോൾ മൈൻക്രാഫ്റ്റ് ഗെയിം പ്ലേ നമ്മളിവിടെ വെച്ച് തുടങ്ങാൻ പോവുകയാണ്. അതിനു മുമ്പ് എല്ലാവരും ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യാം. അപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ കയ്യിലൊന്നുമില്ല. നമുക്ക് എന്തായാലും ഇന്ന് മരമൊക്കെ വെട്ടാൻ പോകണം. ആദ്യം ഓക്കെ, നമുക്ക് എന്തായാലും മരമൊക്കെ ഒന്ന് വെട്ടാൻ പോയിട്ട് വരാം. നമ്മുടെ നമുക്ക് ആയുധം ഉണ്ടാക്കണം ഗൈസ്. അതിനാണ് നമ്മൾ മരം വെട്ടാൻ പോകുന്നത് ഗൈസ്. ഇതെന്താണ് ഗൈസ്? ഇവിടെ എന്തോ ഉണ്ട് ഗൈസ്. നോക്കട്ടെ. എന്തോ സൗണ്ട് കിട്ടില്ല ഗൈസ്. സീക്രട്ട് ബേസ് ഗൈസ്. ഇതെന്താണ്? മൈ ഗോഡ്. അവിടെ നിൽക്കണ്ട ഗൈസ്. ഇവിടെ നിൽക്കണം. അധികം പന്തിയല്ല. നമുക്ക് എന്നാലും പോയേക്കാം. ആരെങ്ങാണ്ടൊക്കെ സീക്രട്ട് ബേസ്. ഓക്കെ, ഇവിടെ മരമൊക്കെ ഉണ്ട്. ഓ ഗ്യാസ്, മരം നിൽക്കുന്നുണ്ട്. നമുക്കെന്തായാലും ഇന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ പ്ലാൻസൊക്കെ ഉണ്ട്. ഇന്ന് നമ്മൾ എന്തായാലും മരമൊക്കെ വീട് പണിയാൻ നമുക്ക് കുറേ മരം ആവശ്യമുണ്ട്. വീട് പണിയാൻ നമുക്ക് ആയുധങ്ങളൊക്കെ പണി കഴിപ്പിച്ചിരിക്കണം. ആയുധങ്ങളൊക്കെ മരം വേണം. ഇതൊക്കെ ഓ ഗ്യാസ് ആൻഡ്രോയിഡ് ആയതുകൊണ്ട് അതിനായിട്ടുള്ള ഹാങ്ങും കാര്യങ്ങളൊക്കെ ഇതിൽ കാണും. ഗായ്സ്, അപ്പോൾ എൻ്റെ ഇൻസ്റ്റാഗ്രാം ഐഡിയും ഫേസ്ബുക്ക് ഐഡിയും ഒക്കെ കൊടുക്കുന്നുണ്ട്. എല്ലാവരും പോയി ഫോളോ ചെയ്യുക. എന്നിട്ട് ബെല്ലൈക്കൺ ഉള്ളാക്കിടുക. ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക്. പിന്നെ മൈൻക്രാഫ്റ്റിൻ്റെ രണ്ടാമത്തെ പാർട്ട് വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ ഒന്ന് പറഞ്ഞാൽ കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇമ്പ്രൂവ് ആക്കുന്നത് നിങ്ങളാണ് തീരുമാനിക്കുന്നത്. എന്തൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ് വേണം എൻ്റെ ചാനൽ. എന്തായാലും മരങ്ങളൊക്കെ കിട്ടാം. 9 മരമൊന്നും പോരാ ഗൈസ്. ഓക്കിലോക്കൊന്നും പോരാ. നമുക്ക് എന്തായാലും ഇതൊക്കെ പിക്ക് ചെയ്യാം ഗൈസ്. നമ്മളിപ്പോൾ എടുത്തപ്പോൾ തന്നെ വന്നത് വില്ലേജിലാണ് ഗൈസ്. അതുകൊണ്ട് ഭാഗ്യമില്ലെങ്കിൽ എനിക്ക് ഒറ്റയ്ക്ക് താമസിക്കാൻ പേടിയല്ല. ഒരു ഇതുണ്ടാവില്ല, സുഖം ഉണ്ടാവില്ല. വില്ലേജിലായ അയങ്കോളൊക്കെ ഉണ്ടാവും. കുറേ വില്ലേജസായിട്ട് സംസാരിച്ചൊക്കെ നടക്കാമല്ലോ ഗൈസ്. ഏകദേശം നമ്മുടെ കയ്യിൽ 14 ലോകമായിട്ടുണ്ട്. നമുക്ക് ഈ മരമൊക്കെ ആയുധമൊക്കെ ക്രാഫ്റ്റ് ചെയ്തെടുക്കണമെങ്കിൽ നമുക്ക് ക്രാഫ്റ്റിംഗ് ടേബിൾ വേണം. ക്രാഫ്റ്റിംഗ് ടേബിളും വേണം ഗൈസ് മരം. നമ്മളിപ്പോൾ വില്ലേജറിൻ്റെ ഓസിക്കാണ് താമസിക്കുന്നത്. ഇതാണ് നമ്മുടെ സാമ്രാജ്യം. ഇതാണ് നമ്മുടെ ഓക്കെ. നമുക്കെന്തായാലും ക്രാഫ്റ്റിംഗ് ടേബിളൊക്കെ പണിതെടുക്കാം. ഓക്കെ, 64 ഇപ്പോൾ കുട്ടി പ്ലാങ്ക്സ് ഉണ്ട്. അതൊക്കെ നമുക്ക് എന്തായാലും ക്രാഫ്റ്റ് ചെയ്തെടുത്താലേ നമുക്ക് ഓക്കെ 15 ക്രാഫ്റ്റിംഗ് ടേബിൾ ഉണ്ടാക്കാം ഗൈസ്. നമുക്ക് ഒരെണ്ണം മതി. ഒരെണ്ണം തന്നെ ധാരാളമല്ലേ ഗൈസ്. പിന്നെ സ്റ്റിക്കൊക്കെ ഉണ്ട്. സ്റ്റിക്കൊക്കെ നമുക്ക് പതുക്കെ മൈനിങ് തുടങ്ങുമ്പോൾ നമുക്ക് മൈനിങ് കാര്യങ്ങളൊന്നും ഞാൻ തുടങ്ങുന്നില്ല. ഓക്കെ, ക്രാഫ്റ്റിംഗ് ടേബിൾ ആയിരിക്കാണ്. നമുക്ക് ക്രാഫ്റ്റിംഗ് ടേബിൾ എവിടെയെങ്കിലും ഇതെവിടെ വയ്ക്കും? ഓക്കെ, ഇതിവിടെ വയ്ക്കാം. തൽക്കാലം ഇരിക്കട്ടെ. ഓക്കെ, നമുക്ക് ആ സുവേഡ്, ആക്സ്, പിക്കാക്സ്, പിന്നെ പിക്കാക്സ് അത്രയൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ ഗൈസ്. പിന്നെ ഷവൽ അതൊക്കെ ഉണ്ട്. ഷവലൊന്നും നമുക്ക് ഇപ്പോൾ ആവശ്യമില്ല. സുവേഡും ആക്സും പിക്കാക്സൊക്കെ നമുക്ക് ആവശ്യമുള്ളൂ. ഞങ്ങൾക്ക് എന്തായാലും മരങ്ങളൊക്കെ കൂടുതൽ വെട്ടാൻ പോയിട്ട് കണ്ടോ ഗൈസ്. ഇങ്ങനെയൊക്കെ കാണാൻ നല്ല രസമാണ്. ഇതാണ് നമ്മുടെ ടൗൺ ഹാള്. ഓക്കെ, അവിടെയാണ് മരങ്ങളൊക്കെ. ഓ ഗൈസ്, എന്താണ് അത് ആരുണ്ടാക്കിയാന്ന് അറിയില്ല ഗൈസ്. ഇത് സ്റ്റോണും ഗ്രാസും കൂടി ചേർന്ന ഒരു വില്ലേജാണ്. ഞാൻ വന്നപ്പോൾ തൊട്ട് അങ്ങനെ തന്നെയായിരുന്നു. ഞാൻ ഇതിന് നിങ്ങളെ കാണിക്കുന്നില്ല. ഞാൻ ഇതിനു മുമ്പ്
ഗെയിം കളിച്ച് കഴിഞ്ഞിട്ട് ഒരു വില്ലേജറുടെ വീട്ടിലൊന്ന് ഓസി അടിച്ച് താമസിക്കണമെന്ന് നിങ്ങളെ കാണിക്കാൻ ഓസി അടിച്ചായിരിക്കും. എനിക്ക് എൻ്റെ ഓസി അടി ആരും കാണാൻ പറ്റില്ല. കുഴപ്പമില്ല, നിങ്ങളിപ്പോഴും കണ്ടില്ലേ ഞാൻ അവിടുത്തെ വില്ലേജർ കൊന്നിട്ടാണ് ഗൈസ് ഞാൻ അവിടെ ഓസി അടിച്ചത്. അപ്പോൾ അവിടേക്ക് ഒരു വില്ലേജർ പോലും തിരിഞ്ഞു വയ്ക്കുന്നില്ല ഗൈസ്. ഉണ്ട്, കൊല്ലണ്ടായിരുന്നു എന്ന് തോന്നുന്നു. നമുക്ക് 13 മരങ്ങളൊക്കെ ആയിട്ടുണ്ട്. 13 മരങ്ങളൊന്നും നമുക്ക് പോരാ. ഓക്കെ, അപ്പം എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ യൂട്യൂബ് ചാനലാണ് റോയൽ എഡി. അതിൽ പാട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ, 2 അപ്ലോഡ്സ് ഉണ്ടായിട്ടുള്ളൂ അതിൽ. ഓക്കെ, നമുക്ക് ഈ മരങ്ങളൊക്കെ കൊണ്ട് വെട്ടിയിടാം. നമ്മൾ നമുക്ക് 18. ഓക്കെ, നമുക്കെന്തായാലും വീട് പണിയിൽ ആരംഭിച്ചാലോ. എവിടെ തോന്നും കുളക്കാനില്ല, അതിന് കുറേ മനസ്സ് കേസ് വരും. സ്ഥലം നോക്കാം. ഓക്കെ, ഇവിടെ വെള്ളക്ക് 20 കിലോ കൊണ്ടുപോകുക. വില്ലേജേഴ്സിനോടൊക്കെ സോറി വേണം, കാരണം അതിൻ്റെ സംഭവമാണ് നമ്മൾ വീട് പണിയാണ്. ഓക്കെ ഗൈസ്, 4 ടോർച്ച് കിട്ടിയിരിക്കുകയാണ്. ഓക്കെ, നമുക്ക് എന്തായാലും ഇവിടെ ഫൗണ്ടേഷൻ അടിക്കാം. നമുക്കിവിടെ കുറച്ച് ഇത് വേണം. എന്തായാലും നമുക്ക് നോക്കാം. ഓക്കെ, ഇത്രയും പോരാ ഹൈറ്റ്. ഒക്കെ എന്തായാലും കുറച്ച് ഡേർട്ടും കൂടി നമുക്ക് എടുക്കാം. കൈ കൊണ്ട് കൊടുക്കാം, കൈ കൊണ്ട് മാന്താലോ. ഡേർട്ട് കുറേ വേണം എനിക്ക്. കുറേ ഡേർട്ട് നോക്കാം. എന്തായാലും ഡേർട്ട് ഇവിടെ നിൽക്കണമെന്ന് എനിക്കൊരു നിർബന്ധമില്ല. നമ്മളിപ്പോൾ തൽക്കാലം സർവൈവ് ചെയ്യാനുള്ള വീട് പണിയത്തുള്ളൂ. വേറെ വീടൊക്കെ പണിയുന്നു. ഓക്കെ, ഇത്ര ഹൈറ്റ്. ഓക്കെ, ഇത്ര ഹൈറ്റൊക്കെ മതിയാവും. നമുക്ക് എന്തായാലും ഈ ഡേർട്ടൊക്കെ എടുക്കാം. എനിക്ക് കയറേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ ഫൗണ്ടേഷനല്ല, പില്ലറാണ് അടിച്ചത്. അടിപൊളി സിക്നസ് ആയിട്ടാണ് ഇവിടെ വലിയ വീട് പണിയും. അപ്പോഴൊന്നല്ല, ഇപ്പം എനിക്ക് ഞാൻ മൈൻഡ് ചെയ്ത് കുറേ കാശ് ഇട്ടിട്ടെ. മാണിക്ക് ചന്ദ്രനൊത്തൊരു മള്ളിമാളിക പോക്കും ഞാൻ തോനായി അപ്പോൾ നമുക്കെന്തായാലും ഇവിടെ ഇതടിക്കാം. എന്നാലേ അതിൻ്റെ അകലം എത്ര വേണമെന്ന് നമുക്ക് അറിയുള്ളൂ. കുഴപ്പമില്ല, 13 ഡേർട്ടൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അതൊക്കെ നമുക്കിത് അങ്ങനെ ഉള്ളു. ഓക്കെ, നമ്മുടെ ലോഗൊക്കെ കഴിയാറായിട്ടുണ്ട്. ഏകദേശം രാത്രിയൊക്കെ ആവാറായിട്ടുണ്ട്. നമുക്ക് എന്തായാലും പോയി കിടന്നുറങ്ങാം. നേരത്തെ കിടന്നുറങ്ങാം.
ഞങ്ങൾക്ക് കയറാം. ഓക്കെ, രാവിലെ ആയിരിക്കുകയാണ് ഗൈസ്. നമ്മുടെ വീട് പണിയൊക്കെയാണ് നോക്കണ്ടേ. ഒരു വില്ലേജർ ഇറങ്ങിപ്പോയി. ഓക്കെ, നമുക്ക് ആളുടെ ട്രൈഡ്. ഓക്കെ, നമ്മുടെ വീട് ഇവിടെ. ഓക്കെ, വലിയ എടുപ്പൊക്കെ നമുക്ക് നമ്മൾ ഇതിനെക്കാട്ട് വലിയ കിട്ടാനും. ഓക്കെ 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 8 ഇതുള്ളൂ, മരമുള്ളൂ. നമുക്കെന്തായാലും ഇത്തിരി കൂടി മരം കൊണ്ടുവരാം. ഓക്കെ, ഇവിടെ നമ്മൾ പകുതി വെച്ച മരം ഓക്കെ 23 ലോക്കറ്റ് ചെയ്തിട്ടാണ്. അതിനെ കൂടെ കിട്ടണമെന്നില്ല. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം വന്ന് കിട്ടിയാൽ മതി. മരമൊക്കെ ഇവിടെ എപ്പോഴും സർവൈവ് ചെയ്തതിന് ഉണ്ടാവുമല്ലോ. നമ്മുടെ വീടിൻ്റെ ഏകദേശം പണി കഴിയാറായിട്ടുണ്ട്. ഒരു പില്ലർ വെച്ച് കഴിഞ്ഞിരിക്കുകയാണ്. പില്ലർ വെച്ച് കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ എൻ്റെ ബാക്കിലുള്ള സൗണ്ടൊക്കെ ഇതിൽ പതിയും. ഓക്കെ, അതൊക്കെ വരും ഗൈസ്. ഒരു പില്ലർ, അപ്പോൾ 3 പില്ലർ നമ്മൾ വെച്ചിരിക്കുകയാണ്. ഇനി ഇവിടുത്തെ ലാസ്റ്റ് പില്ലർ. ഓക്കെ ഓക്കെ, ബാക്കിയൊക്കെ പിന്നെ നമുക്ക് നോക്കാം. അപ്പോൾ ഈ എപ്പിസോഡ് കൂടെ വെച്ച് നിർത്താൻ പോകണേ. ഈ എപ്പിസോഡ് ഇഷ്ടമായിരുന്നെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ കാണുന്നതായിരിക്കും. ടാറ്റ.